ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ആനി യൂജിൻ. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ എത്ര ശക്തമായിട്ടുള്ള ചുമയും കഫക്കെട്ടും ഒക്കെ നമുക്ക് വളരെ പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റിയ ഒരു ഹെർബൽ ഡ്രിങ്കാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ എല്ലാവരുടെയും വീട്ടുമുറ്റത്തുള്ള ഒരു ഔഷധ സസ്യമാണ് മുക്കുറ്റി. അപ്പം നമ്മൾ മുക്കുറ്റി ഉപയോഗിച്ചിട്ട് ഈ ഒരു ഹെർബൽ ഡ്രിങ്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷനായിട്ട് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഓളം കൂടി സെലക്ട് ചെയ്യുക. മുക്കുറ്റി എന്ന് പറയുന്ന ഈ ഒരു ഔഷധ സസ്യത്തെ കണ്ടിട്ടില്ലാത്ത ഒരു ചുരുക്കമായിരിക്കും. പക്ഷേ ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ ഉപയോഗിച്ചിട്ടില്ലാത്തവർ ഒരുപാടുണ്ടാകും അല്ലേ. ചെറിയ മഞ്ഞപ്പൂവോടുകൂടിയ ഈ സസ്യം ദശപുഷ്പങ്ങളിലെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. ഇത് കർക്കിടക മാസത്തിലെ ആദ്യത്തെ 7 ദിവസം ഇതിൻ്റെ നീര് പിഴിഞ്ഞെടുത്ത് നെറുകയിൽ തൊഴുക എന്നൊരു ചടങ്ങ് സ്ത്രീകൾ വിശേഷപ്പെട്ടതാണ്. അതുപോലെ തന്നെ മുക്കുറ്റി തലയിൽ ചൂടിയാൽ നല്ല ഭർത്താവിനെ, നല്ല കുഞ്ഞിനെ ഒക്കെ ലഭിക്കുമെന്നൊരു വിശ്വാസം കൂടിയുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് മുക്കുറ്റി ഉപയോഗിച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് ചുമയും കഫക്കെട്ടും ഒക്കെ മാറ്റിയെടുക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചാണ്. അപ്പോൾ നമ്മൾ ഒരു മുക്കുറ്റിയുടെ പ്ലാന്റ് ഇവിടെ എടുത്തുകൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ആയുർവേദ വിധിപ്രകാരം ശരീരത്തിലെ വാതപിത്ത കഫദോഷങ്ങളെയൊക്കെ അകറ്റാനായിട്ട് ഏറെ ഗുണകരമാണ് മുക്കുറ്റി. നമ്മളിവിടെ ഒരു പാനിലേക്ക് 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മുടെ മുക്കുറ്റി ഒരെണ്ണം എടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് അടുപ്പത്ത് വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. നന്നായിട്ട് അതിൻ്റെ സത്തൊക്കെ ഇളകുന്ന രീതിയിൽ തന്നെ തിളപ്പിച്ചെടുക്കാം. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് 4 കുരുമുളകാണ്. നമുക്കറിയാം, കുരുമുളകും അതുപോലെ തന്നെ ഇഞ്ചി നീരും തേനും എല്ലാം കൂടിയിട്ട് നന്നായിട്ട് അരച്ച് പേസ്റ്റ് പോലെ ആക്കിയിട്ട് അത് കഴിക്കുന്നതൊക്കെ നെഞ്ചിലെ കഫക്കെട്ട് പെട്ടെന്ന് മാറി കിട്ടാനായിട്ട് സഹായിക്കുന്നൊരു കാര്യമാണ്. ഞാൻ ചെയ്ത് നോക്കി എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ കുരുമുളക് കൂടി ഈ ഒരു റെമഡിയിൽ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ 4 കുരുമുളക് കൂടി നമ്മൾ ഈ അടുപ്പത്ത് വെച്ചിരിക്കുന്ന വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. മുക്കുറ്റിയുടെ മറ്റു ഗുണങ്ങളെന്ന് പറയുന്നത് പ്രസവശേഷം ഗർഭാശയ ശുദ്ധി വരുത്താനായിട്ട് മുക്കുറ്റി ഉപയോഗിക്കാറുണ്ട്. അതേപോലെ തന്നെ പ്രമേഹം മാറ്റാനായിട്ട് നമ്മൾ മുക്കുറ്റിയിട്ട് വെള്ളം തിളപ്പിച്ച് ആ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ഇമ്മ്യൂണിറ്റി വർദ്ധിക്കാനായിട്ട് അലർജി, ചുമ ഇതുപോലുള്ള കാര്യങ്ങൾ, തുമ്മൽ ഇതൊക്കെയുള്ളവർ മുക്കുറ്റിയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് അത്തരം പ്രശ്നങ്ങൾക്കൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കും. അസ്ഥിസ്രാവം അകറ്റാനായിട്ട് നമ്മൾ മുക്കുറ്റി ഉപയോഗിക്കാറുണ്ട്. ഒട്ടനവധി സ്ത്രീ രോഗങ്ങൾക്ക് മുക്കുറ്റി ഒരു ഔഷധമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ യൗവനം നിലനിർത്താനായിട്ട് സാധിക്കുന്ന ഒരു ഔഷധ സസ്യം കൂടിയാണ് മുക്കുറ്റി. നമ്മൾ ഇതിനു മുമ്പ് നമ്മുടെ ചാനലിൽ മുക്കുറ്റി രസായനം തയ്യാറാക്കുന്നൊരു വീഡിയോ ഇട്ടിരുന്നു. അത് വർഷത്തിലൊരു 41 ദിവസമൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം ഒരു 7 ദിവസവും ഒക്കെ എങ്കിലും കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണെന്നാണ്. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തൊരു കമൻറ്റ് ചെയ്ത് ചോദിച്ചാൽ മതി, ഞാൻ ലിങ്ക് തരാം. വൃക്കയിലെ കല്ലിനും അസിഡിറ്റി മാറാനും ഒക്കെ മുക്കുറ്റി ഉപയോഗിക്കാറുണ്ട്. അത് ഓരോന്നും ഉപയോഗിക്കേണ്ടത് ഓരോ രീതിയിലാണെന്ന് മാത്രം. വെള്ളം കുറച്ചൊന്ന് വറ്റി വരത്തക്ക രീതിയിൽ തന്നെ കുറച്ച് സമയം അടുപ്പത്ത് വെച്ച് തിളപ്പിക്കുക. അതിനുശേഷം നമുക്ക് തീ ഓഫ് ചെയ്ത് വയ്ക്കാം. തണുത്ത് വരുമ്പോൾ നമുക്ക് ഇത് അരിച്ചെടുത്ത് ഉപയോഗിക്കാം. ഒരു ഇളം ചൂടോടുകൂടി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇങ്ങനെ നമ്മൾ ദിവസവും 2 ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് ചുമയും കഫക്കെട്ടും അതുപോലെ തന്നെ ശ്വാസം മുട്ടലും ആസ്മയുടെ പ്രശ്നങ്ങളും ഒക്കെ മാറിക്കിട്ടാനായിട്ട് സഹായിക്കുന്നൊരു കാര്യമാണ്. നമുക്ക് മറ്റൊരു രീതിയിലും മുക്കുറ്റി ഉപയോഗിക്കാം. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1 ടീസ്പൂൺ മുക്കുറ്റി നീര് 1 ടീസ്പൂൺ തേനുമായിട്ട് മിക്സ് ചെയ്ത് രാവിലെയും വൈകുന്നേരവും കഴിക്കുക. അപ്പോൾ അങ്ങനെ കഴിക്കുന്നത് ചുമയും കഫക്കെട്ടും ഒക്കെ പെട്ടെന്ന് മാറ്റിയെടുക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ ഞാനിത് കുടിച്ചിട്ട് ഇതിൻ്റെ ടേസ്റ്റ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമ്മുടെ ബാക്കി ഇത്രയൂടെ ഇരിപ്പുണ്ട്. പ്രത്യേകിച്ച് അങ്ങനെ എരിവോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് കുടിക്കാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. നല്ല ഒരു ഡ്രിങ്കാണ്. ചെറിയ ചൂടോടുകൂടി കുടിച്ചാൽ നല്ലതായിരിക്കും. ഇപ്പോൾ തണുപ്പിച്ച് ഫുള്ളായിട്ട് തണുക്കുന്നതിന് മുമ്പ് ചെറിയ ചൂടോടുകൂടി കുടിക്കുകയാണെങ്കിൽ കൂടുതൽ നല്ലതാണ്. പിന്നെ വേണമെങ്കിൽ തണുത്തതിന് ശേഷമാണ് കഴിക്കണമെങ്കിൽ നമുക്ക് ഇപ്പോൾ ഇൻ കേസ് ഒരു ടേസ്റ്റ് വ്യത്യാസവും ഇല്ല കേട്ടോ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരല്പം തേനൊക്കെ ചേർത്തിട്ട് കുടിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒന്നും ചേർക്കുന്നില്ല, വെറുതെ പ്ലെയിനായിട്ട് നമ്മൾ ആ ഉണ്ടാക്കിയ വെള്ളം തന്നെയാണ് കുടിക്കുന്നത്. നമ്മൾ ബാക്കി ഇരിക്കുന്നത് നമുക്ക് വൈകുന്നേരം കുടിക്കാവുന്നതാണ്. 1 ഗ്ലാസ് രാവിലെ കുടിക്കാം, 1 ഗ്ലാസ് വൈകുന്നേരം കുടിക്കാം. ആ ഒരു രീതിയിൽ 2 പ്രാവശ്യമായിട്ട് നമുക്ക് ഇത് കുടിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടുള്ള കൊച്ചു ടിപ്സുകളൊക്കെ കാണില്ലേ, അതൊക്കെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഉടൻ തന്നെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.